ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് കടലിൽ ചൂണ്ടയിടാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് സ്പോട്ട് ചെന്നിട്ട് കാണാം. മച്ചന്മാരെ, അപ്പൊ നമ്മള് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. തിരണ്ടിയാണ് മെയിൻ ടാർഗറ്റ്. അവന് വേണ്ടിയുള്ള പണി നമ്മുടെ ചൂണ്ടപ്പുലികൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ നിന്നും തിരണ്ടി കേറിയിരുന്നു. അതുകൊണ്ടാണ് അവനെ പിടിക്കാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. മറ്റെന്ത് മീനെ പിടിക്കുന്നതിനേക്കാളും ത്രില്ലിങ്ങും ചലഞ്ചിങ്ങുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് തിരണ്ടി പിടുത്തം. തിരണ്ടി ഒട്ടുമിക്ക ബേറ്റുകളിലും അടിക്കുമെങ്കിലും അവൻ ഏറ്റവും പ്രിയപ്പെട്ട ഐലപ്പീസ് തന്നെയാണ് നമ്മുടെ സൈച്ചേട്ടൻ ഇട്ടു കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഇവിടെ കൂരിശല്യം നന്നേ കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ ഐലപ്പീസ് എറിയാനായിട്ട് സാധിക്കുന്നത്. കൂരി അധികമായിട്ടുള്ള സ്പോട്ടാണെങ്കിൽ അവിടെ തിരണ്ടി പിടിക്കാനായിട്ട് കൂന്തലോ നങ്കോ മസ്റ്റ് ആയിട്ട് വേണം. നങ്കില് കൂരിയൊന്നും തൊടത്തുപോലും ഇല്ല. കൂന്തല് കൂരി കഴിക്കും, പക്ഷേ അത് ഹുക്കിൽ നിന്ന് കൊത്തിപ്പറിച്ചെടുക്കാനായിട്ട് ഒരുപാട് സമയം വേണം കൂരിക്ക്. ഏറ്റ സമയത്ത് തീരത്തിന്റെ സമീപത്തായിട്ട് കടലിൽ കുഴിയുള്ള ഭാഗത്താണ് തിരണ്ടി തീറ്റ തേടി എത്തുന്നത്. ഇത്തരം കുഴികളില് തിരണ്ടിക്ക് ഇഷ്ടപ്പെട്ട ആഹാര പദാർത്ഥങ്ങള് ഇഷ്ടം പോലെ അടിയും. നമ്മുടെ ബെയ്റ്റ് കറക്റ്റ് ആയിട്ട് ആ കുഴികളുടെ സമീപത്തായിട്ട് എറിഞ്ഞെത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ തിരണ്ടി അടിക്കാനുള്ള ചാൻസ് ഇരട്ടിയാവും. രണ്ട് ചൂണ്ടകള് അങ്ങനെ തിരണ്ടിക്കായി കാസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞു. ഇനി വെയിറ്റിംഗ് ഗെയിം ആണ്. തിരണ്ടി വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കുന്നത് വരെ ഇവിടെ പാറപ്പുറത്ത് കാറ്റും കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കല്ലുകളുടെ അടുത്ത് ഇഷ്ടം പോലെ മീനുകൾ വന്ന് നിൽക്കുന്നുണ്ട്. കഴിച്ചുകൊണ്ട് ഇട്ടാൽ അവരെ ഈസി ആയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സജിച്ചേട്ടന് പോൾ റോഡില് ആദ്യത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. വെറുതെ സിംഗിൾ ഹുക്ക് ഇട്ടുള്ള പരിപാടിയല്ല ഇത്. ബെയ്റ്റ് എടുക്കാൻ വരുന്ന മീനെ ത്രിബിൾ ഹുക്ക് ഇട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കല്ലുകളുടെ ഇടയില് നിറയെ മടകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏരിക്കൊരു ക്ഷാമവും ഇവിടെ ഇല്ല. എല്ലാ മടകളിലും തന്നെ ഏരിയുണ്ട്. നമ്മുടെ ചെമ്പല്ലിയെ പോലെ തന്നെ നല്ല അഗ്രസീവ് ആയിട്ടുള്ള മീനാണ് ഇവരും. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബെയ്റ്റിന്റെ സ്മെല്ലടിച്ച് ഏരി മടയിൽ നിന്നും അത് എടുക്കാനായിട്ട് പാഞ്ഞിറങ്ങി വരും. അങ്ങനെ നമ്മുടെ മജീഷേട്ടനും ത്രിബിൾ ഹുക്കിന്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. സൈച്ചേട്ടൻ ചെയ്യുന്നത് പോലെ പോൾ റോഡില് അടുത്തിട്ടല്ല മജീഷേട്ടൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പം ദൂരത്തേക്ക് എറിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. നമ്മുടെ ചൂണ്ട അല്പം ദൂരത്തായതുകൊണ്ട് മീൻ തട്ടുന്ന ആ സെക്കൻഡിൽ ഹുക്കപ്പ് കൊടുത്തോളണം. അല്ലെങ്കിൽ മീന്റെ ശരീരത്തില് ത്രിബിൾ ഹുക്ക് കേറില്ല. നല്ല പൊളി പറ്റിയാണ്. എന്തായാലും ഇവൻ തന്നെ അവിടെ വരില്ല. ഇവന്റെ കൂട്ടാളികളും അവിടെ തന്നെ കാണും. സഭയ്ക്ക് കയ്യിലുണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനും ഇപ്പൊ പണി കൊടുക്കാമായിരുന്നു. ആ കൂട്ടത്തിലേക്ക് വന്നിട്ട് വലിച്ചാൽ മതി. വറ്റിയെല്ലാം ഇങ്ങ് കേറി പോന്നേനെ. അങ്ങനെ നമ്മുടെ മജീഷേട്ടന്റെ ചൂണ്ടയില് ഒരു വെറൈറ്റി ആയിട്ട് അടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ നോട്ടത്തില് ഇത് എന്ത് മീനാണെന്ന് ഞങ്ങളൊന്ന് സംശയിച്ചു. പിന്നീടാണ് ആളെ മനസ്സിലായത് ഇത് കട്രയുടെ കുട്ടിയാണ്. ഇവരെ അകത്താക്കുന്ന വലിയ മീനുകളെ പേടിച്ചാണ് ഇവർ ഈ കല്ലുകളുടെ അടുത്ത് വന്ന് ഒളിച്ചിരിക്കുന്നത്. വലുതായി കഴിഞ്ഞാൽ പിന്നെ കട്രയ്ക്ക് ആരെയും പേടിക്കാനില്ല. എല്ലാരും കട്രേനെ തന്നെ പേടിക്കണം. അത്രയ്ക്ക് മാരക പ്രകരശേഷിയുള്ള വിഷമുള്ളുകളാണ് കട്രയ്ക്കുള്ളത്. കുത്തു കിട്ടുന്നവൻ നിന്നേടത്ത് നിന്ന് തുള്ളും. പണ്ട് ഒരു വട്ടം മീനെ നന്നാക്കുന്ന സമയത്ത് കട്രയുടെ മുള്ള് മജീഷേന്റെ വൈഫിന്റെ കയ്യിൽ തന്നെ ഒന്ന് കൊണ്ടതാണ്. അപ്പൊ തന്നെ വൈഫിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതായിട്ട് വന്നു മജീഷേട്ടന്. അങ്ങനെ അക്യൂറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ ഒരു കിടുക്കാച്ചി മുതലിനെ മജീഷേട്ടൻ പൊക്കിയിരിക്കുകയാണ്. അടുവിന്റെ വലിയ സൈസിനെ അക്യൂറിയത്തിൽ ഇടാൻ അല്പം പണിയാണ്. പക്ഷെ ഇത് കറക്റ്റ് സൈസാണ്. വലുതാവുന്ന അനുസരിച്ച് അടുവിന്റെ കളറിനും ഡിസൈനിനും ഒക്കെ മാറ്റം വരും. ബക്കറ്റിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ആശാൻ വീണ്ടും ഫുൾ ചാർജ് ആയിരിക്കുകയാണ്. ഇപ്പോ നല്ല ആക്റ്റീവ് ആണെങ്കിലും ചൂണ്ട കൊണ്ടുണ്ടായ പരിക്ക് ഗുരുതരാണെങ്കിൽ മീൻ എന്തായാലും ചത്തു. ഇതുവരെ നമ്മൾ എറിഞ്ഞിട്ട ബെയ്റ്റ് എടുക്കാൻ തിരണ്ടി ആഴക്കടലിൽ നിന്നും എത്തിയിട്ടില്ല. ഇവര് ഫീഡ് എടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ തിരണ്ടി ഉൾക്കടലിൽ നിന്നും തീരത്തിന്റെ സമീപത്തേക്ക് എത്തത്തുള്ളൂ. വരുമ്പോൾ ഒന്ന് രണ്ടൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഒരു വലിയ കൂട്ടം തന്നെ ഉണ്ടാവും. സൈച്ചേട്ടനെ പോലെയല്ല മജീഷേട്ടനാണെങ്കിൽ കൈച്ചൂണ്ട പ്രയോഗത്തിൽ അങ്ങ് ലയിച്ചിരിക്കുകയാണ്. കൈച്ചൂണ്ടയില് ചെറവറ മീനടിക്കുന്നത് കൊണ്ട് തിരണ്ടിക്ക് വേണ്ടി എറിഞ്ഞിട്ട കാര്യം ആള് മറന്നുപോയ മട്ടാണ്. ഒന്നും പറയാനില്ല. നല്ലൊരു വീശാമ്പാള പോലെ ഇരിക്കുന്ന നച്ചിറേനെയാണ് മജീഷേട്ടൻ പൊക്കിയിരിക്കുന്നത്. ഇവരും കടലിൽ ഒറ്റയ്ക്ക് നടക്കുന്ന മീനുകളല്ല. നമ്മുടെ വറ്റകളെ പോലെ തന്നെ കൂട്ടമായിട്ടായിരിക്കും ഇവര് സഞ്ചരിക്കുക. ഇവരുടെ കൂട്ടമായിട്ടുള്ള യാത്ര കടലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. വേലിയേറ്റ സമയത്ത് പൊഴിമുഖങ്ങളൊക്കെ കിടന്ന് കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ ജലാശയങ്ങളിലും തന്നെ നച്ചറുകള് കൂട്ടമായിട്ട് തമ്പടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ നല്ല സൈസുള്ളവ കൂടുതലും കടലിൽ കല്ലുകളുടെ സമീപത്ത് തന്നെയാണ് കാണപ്പെടുന്നത്. യുവമാരുടെ ശരീരത്തിൽ കാണുന്ന കറുത്ത പൊട്ടുകള് വെറുതെ ഭംഗിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ ഇവരെ ആക്രമിക്കാനായിട്ട് വരുന്ന ശത്രുക്കൾക്ക്
ഈ കറുത്ത പൊട്ടുകൾ കാണുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവും. ഇങ്ങനെ വരുമ്പോൾ കൂട്ടത്തിൽ നിന്നും ഒരു മീനെ തന്നെ ടാർഗറ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ശത്രുക്കൾക്ക് കഴിയില്ല. ഇനി അതും മറികടന്ന് വീണ്ടും ശത്രു ആക്രമിക്കാനായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ തന്റെ വിഷമുള്ളുകൊണ്ട് നല്ല കുത്തു കൊടുക്കാനും നച്ചറുകൾക്ക് ഒരു മടിയുമില്ല. നമ്മുടെ എൽവിൻ ചേട്ടനും കൈച്ചൂണ്ടയിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ട്രിപ്പിൾ ഹുക്ക് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ എൽവിൻ ചേട്ടനും മീൻ കിട്ടുന്നുണ്ട്. ഇവിടുന്ന് ട്രിപ്പിൾ ഹുക്കിന്റെ മുകളിലായിട്ട് മറ്റൊരു ചെറിയ കുളത്തുകൂടി സെറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ബെയ്റ്റ് വെക്കുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പോൾ എൽവിൻ ചേട്ടന് കിട്ടിയ പോലെ ആ ഹുക്കിൽ തന്നെ ചിലപ്പോ മീൻ അടിച്ചു കിട്ടും. കടലിൽ ചാളയിട്ടാലും ചെമ്മീനിട്ടാലും ഈ ഫിഷിംഗ് മെത്തേഡില് നല്ല റിസൾട്ട് ആണ്. പെട്ടെന്ന് മജീഷേട്ടൻ കൈച്ചൂണ്ടയിടൽ നിർത്തി തിരണ്ടിക്ക് വേണ്ടി എറിഞ്ഞിട്ടിരുന്ന ലൈൻ ഒന്ന് വലിച്ചു നോക്കിയതാണ്. അയിലത്തലയൊക്കെ മറ്റേതോ മീൻ വന്ന് കൊത്തിപ്പറിച്ചോണ്ട് പോയി. നല്ലൊരു അയിലയുടെ പീസ് തന്നെ ഇട്ട് വീണ്ടും ചൂണ്ട സെറ്റാക്കി എറിയുകയാണ് മജീഷേട്ടൻ. ശരിക്കും തിരണ്ടി സീസൺ ആയി വരുന്നതേ ഉള്ളൂ. ജൂലൈ മുതൽ മിക്ക തീരങ്ങളിൽ നിന്നും തന്നെ തിരണ്ടി കയറി തുടങ്ങും. ആ അടി ജനുവരി പകുതി വരെയൊക്കെ ഉണ്ടാവും. എത്ര വലിയ തിരണ്ടിയാണ് നമ്മുടെ ചൂണ്ടയിൽ കയറി പിടിക്കാനായിട്ട് പോകുന്നതെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലൈൻ കയറുന്ന റീലും പവർഫുൾ ആയിട്ടുള്ള റോഡും വേണം തിരണ്ടി വേട്ടയ്ക്കായിട്ട് ഉപയോഗിക്കാൻ. അങ്ങനെ നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇടിവെട്ട് ചൂണ്ടക്കാരനായ നമ്മുടെ ബ്രേസി ചേട്ടനും കൂടി എത്തിയിരിക്കുകയാണ്. ഇത്തവണ ഹമൂറിനെയും ചെമ്പല്ലിയെയും ഒന്നും അല്ല ബ്രേസി ചേട്ടൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് സാക്ഷാൽ കാളാഞ്ചിയെ തന്നെയാണ്. മച്ചാമാരെ, പെട്ടെന്നാണ് ഇളം പച്ച നിറത്തിലുള്ള എന്തോ ഒരു വസ്തു നമ്മുടെ ചൂണ്ടക്കാരുടെ മുന്നിലായിട്ട് ഒഴുകി വരുന്നത് എന്റെ കണ്ണിൽ ഉടക്കിയത്. സംഭവത്തെ കണ്ട ഭാഗത്തേക്ക് ശരവേഗത്തിൽ ക്യാമറയുമായി കുതിച്ചെത്തിയിരിക്കുകയാണ് ഞാൻ. മുന്നിൽ രണ്ട് കൈയൊക്കെ ഉണ്ട് ആൾക്ക്. ഒറ്റ നോട്ടത്തിൽ ഇതുവല്ല മത്സ്യകന്യകയാണോ എന്ന് തെറ്റിദ്ധരിച്ചു പോയി. ഏതായാലും മത്സ്യകന്യകയൊന്നുമല്ല, സംരക്ഷിത വിഭാഗത്തിൽ പെടുന്ന നല്ല സൈസുള്ള ഒരു കടലാമയാണ്. ആഴക്കടലിൽ കണ്ടുവരുന്ന ഇത്ര വലിയ കടലാമയെ ഈ തീരത്തിന്റെ സമീപത്ത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ വന്ന് പൊങ്ങി ശ്വാസം എടുത്ത് അവൻ എങ്ങോട്ടോ മറഞ്ഞു. ഇന്നിപ്പോ തിരണ്ടി കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഇതുവരെ അങ്ങനെ കാണാൻ കിട്ടാതിരുന്ന ഒരാളെ വളരെ തൊട്ടടുത്ത് കാണാനായിട്ട് പറ്റി. അതിന്റെ സന്തോഷത്തിലാണ് എല്ലാരും. കടല് നല്ലതുപോലെ ഒന്ന് ശാന്തമായിട്ടുണ്ട്. ഇനി ചെറു മീനുകളുടെ അടി ചൂണ്ടയിൽ ശരിക്കും കിട്ടും. വലിയൊരു കണമ്പിൻ കൂട്ടം മജീഷേന്റെ മുന്നിലായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ അവർ എളുപ്പം വന്ന് ചൂണ്ടയിൽ അടിക്കത്തില്ല. ഇപ്പോ മജീഷേട്ടൻ അടി കിട്ടിയിരിക്കുന്നത് കണമ്പിന്റെ അല്ല, അത് മറ്റെന്തോ മീനാണ്. കാഴ്ചയിൽ ഒരു ഏരിയയുടെ ഷേപ്പ് ഒക്കെ ഉണ്ട്, പക്ഷേ ഏരിയല്ല, ഏരിയയുടെ തന്നെ വിഭാഗത്തിൽപ്പെട്ട മറ്റെന്തോ മീനാണെന്ന് തോന്നുന്നു. ആളെന്തായാലും ഒരു പ്രഡേറ്ററി ഫിഷ് ആണ്. അതുകൊണ്ടാണ് അവൻ വന്ന് ചെമ്മീനിൽ സ്ട്രൈക്ക് ചെയ്ത്. പേര് പോലും അറിയാത്ത ഭംഗിയുള്ള ഇഷ്ടം പോലെ മീനുകള് ഇനിയും കടലിലുണ്ട്. അതില് വിരലിൽ എണ്ണാവുന്ന വളരെ ചുരുക്കം ചില ടൈപ്പ് മീനുകളെ മാത്രമേ നമുക്ക് ചൂണ്ടയിൽ കിട്ടാറുള്ളൂ. ബക്കറ്റിൽ ഇട്ടിട്ടും ഇവനത്ര സ്റ്റഡി ആയിട്ടില്ല. ജീവനോടെ തന്നെ കിട്ടുകയാണെങ്കിൽ വീട്ടിലെ അക്യൂറിയത്തിൽ ഇടാനായിട്ട് കൊണ്ടുപോകാനാണ് പരിപാടി. മച്ചാമാരെ, ഈ കഴിഞ്ഞ ദിവസം നിറയെ കാരിയും കറുപ്പും കിടന്ന് തിളയ്ക്കുന്ന ഒരു അടിപൊളി മോട്ടോർ തറയില് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്കായി പോയിരുന്നു. ഒന്നും പറയാനില്ല, മഴ പെയ്തോണ്ടിരുന്ന സമയത്ത് നമ്മുടെ വിഷ്ണു അവിടുന്ന് അടിച്ചു കയറ്റിയ ഒരു കാരിയുടെ സൈസ് കാണേണ്ടത് തന്നെയാണ്. ആ തകർപ്പൻ വീഡിയോ ഇനിയും കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ആരും നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു തീ പാറും വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.